ദുബൈയെയും അബുദാബിയെയും അതിവേഗത്തിൽ യാത്ര സാധ്യമാക്കുന്ന ഹൈപ്പർ ലൂപ്പ് ഗതാഗത സംവിധാനം യാഥാർത്ഥ്യമാകുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഗതാഗതത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാനായി റെഗുലേറ്ററി ഫ്രെയിം വർക്ക് രൂപീകരിക്കാൻ അമേരിക്കൻ കോൺഗ്രസ് പ്രമേയം പാസാക്കി. ഭാവി കാലത്തിന്റെ ഗതാഗത സംവിധാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹൈപ്പർ ലൂപ്പിന്റെ സുരക്ഷ ഉറപ്പാക്കാനാണ് അമേരിക്കൻ കോൺഗ്രസ് പ്രമേയം പാസാക്കിയത്. ഇതിനായി അടുത്ത 6 മാസത്തിനുള്ളിൽ സംവിധാനം ഒരുക്കാനാണ് അമേരിക്ക തയ്യാറാകുന്നത്. നോൺ ട്രഡീഷണൽ ആൻഡ് എമർജിംഗ് ട്രാൻസ്പോർട്ടേഷൻ ടെക്നോളജിയാണ് റെഗുലേറ്ററി ഫ്രെയിംവർക്ക് തയ്യാറാക്കുന്നത്. തീരുമാനത്തെ ഡി പി വേൾഡിന്റെ സിഇഒയും വിർജിൻ ഹൈപ്പർ ലൂപ്പിന്റെ ചെയർമാനുമായ സുൽത്താൻ ബിൻ സുലൈം സ്വാഗതം ചെയ്തു. നമ്മൾ ചരിത്രത്തിന്റെ യഥാർത്ഥ ഭാഗത്താണ്. ഹൈപ്പർ ലൂപ്പ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. വിർജിൻ ഹൈപ്പർ ലൂപ്പ് കമ്പനിയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹൈപ്പർ ലൂപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നിലവിൽ യുഎഇ, സൗദി അറേബ്യ, ഇന്ത്യ എന്നീ രാജ്യങ്ങൾ ഹൈപ്പർ ലൂപ്പ് പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വിമാനത്തെക്കാളും വേഗത്തിൽ പായുന്ന ട്രെയിൻ സമാന സംവിധാനമാണ് ഹൈപ്പർ ലൂപ്പ്. വായുമർദ്ദം കുറഞ്ഞ ട്യൂബിലൂടെ വിമാനത്തോളമോ അതിലേറെയോ വേഗത്തിൽ ഭൂമിയിലൂടെ തന്നെ സഞ്ചരിക്കാനുള്ള മാർഗമാണ് ഹൈപ്പർ ലൂപ്പ്. മണിക്കൂറിൽ 1800 കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാനാകും. സാധാരണ യാത്രാ വിമാനമായ ബോയിംഗ് 747 ശരാശരി വേഗത മണിക്കൂറിൽ 920 കിലോമീറ്ററാണ്. ന്യൂസ് ഡെസ്ക്, UBL.